ഈ റൈഡേഴ്സിൻ്റെ ഇടയിൽ സാധാരണ പറയും, നിങ്ങൾ മഴയത്ത് റൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ റൈഡ് തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ റൈഡ് മൺസൂൺ റൈഡാണ്. അതും വെസ്റ്റേൺ ഘാട്ടിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായ കുദ്രമുഖിലോട്ട്. ഈ റൈഡ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് റോയൽ എൻഫീൽഡ് ടെക്നിക് മോട്ടോഴ്സ് ബാംഗ്ലൂരാണ്. അതുകൊണ്ട് തന്നെ ഈ റൈഡിൽ 19 റോയൽ എൻഫീൽഡ് ബൈക്കുകളാണ് ഉള്ളത്. എൻഫീൽഡിൻ്റെ ക്ലാസിക് മുതൽ ഇപ്പോൾ പുതുതായി ഇറങ്ങിയ ഇൻ്റർസെപ്റ്റർ വരെയുള്ള എല്ലാ കാറ്റഗറിയിലും പെട്ട ബൈക്കുകൾ ഈ റൈഡിലുണ്ട്. കർണാടകത്തിൽ ചിക്മംഗ്ലൂർ ജില്ലയിലെ ഒരു മലപ്രദേശമാണ് ഈ സ്ഥലം. മലകളും നിത്യഹരിത വനമേഖലകളും പുൽമേടുകളും ചെറുതു വലുതുമായിട്ടുള്ള ഒട്ടനവധി വെള്ളച്ചാട്ടങ്ങളുമൊക്കെയായി വ്യാപിച്ചു കിടക്കുകയാണ് കുതിരമുഖ്. കന്നഡ ഭാഷയിൽ കുതിരമുഖ് എന്നാൽ കുതിരയുടെ മുഖം എന്നാണ് അർത്ഥം. കുതിരയുടെ മുഖത്തിന് സമാനമായ രൂപത്തിലാണ് ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പീക്കായ കുദ്രമുഖിൻ്റെ കിടപ്പ്. ഈ പീക്കിലേക്ക് ഒരു വശത്തു നിന്ന് നോക്കിയാൽ ഇങ്ങനെ കാണപ്പെടുന്നതിലാണ് കുദ്രമുഖ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. നല്ല മഴയാണ്. അസൻ കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴ ഏകദേശം ഒരു 2 മണിക്കൂറോളമായി നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ മഴയായിരുന്നു. ഇപ്പോഴും മഴ തോർന്നിട്ടില്ല, ചെറുതായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല സമയമെടുത്തു ഇത്ര ദൂരം ഇത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ. മഴയത്ത് അധികം സ്പീഡിലൊന്നും ഓടിക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഇതൊരു മൺസൂൺ റൈഡ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും മഴ പ്രതീക്ഷിച്ചായിരുന്നു. റൈഡിങ് ഗിയേഴ്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് കൊണ്ട് ചുരം റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. പ്രളയ സമയത്ത് ചുരം അടച്ചിട്ടൊക്കെയായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ഓപ്പൺ ആയിട്ടുണ്ട്. എന്നാലും റോഡിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്ന് ഇപ്പോഴും അറിയില്ല. ഇവിടെ അന്വേഷിച്ചപ്പോൾ ബൈക്കുകളൊക്കെ കടന്നു പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പല സ്ഥലത്തും റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പ്രളയത്തിൻ്റെ ആ ഭീകരാവസ്ഥ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആഴ്ചകളോളം ഈ റോഡൊക്കെ ബ്ലോക്ക്ഡ് ആയിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലിയാണ് ഇത് വീണ്ടും ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. ചുരം ഇറങ്ങിയതിന് ശേഷം ഞങ്ങളൊരു റിഫ്രഷ്മെൻറ്റ് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ഇനി അധികം ദൂരം ഇല്ല, ഏകദേശം കുദ്രമുഖിനോട് അടുത്തെത്തി. കുദ്രമുഖ് ഒരു ഹിൽ പ്രദേശം ആയതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു 12-13 കിലോമീറ്ററോളം ഓഫ് റോഡ് സ്ട്രെച്ചാണ്. 4 വീൽ ഡ്രൈവ് വാഹനങ്ങൾക്കും ബൈക്കുകൾക്കും മാത്രമേ ആ വഴിയിലൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ. പലരും ഇതിൽ ഓഫ് റോഡ് ചെയ്യാത്ത ആളുകളാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ എല്ലാവരും എത്തി. ഇനിയുള്ള ഓഫ് റോഡ് സ്ട്രെച്ചും കൂടി കടക്കുക എന്നുള്ളതാണ് പ്രധാന കടമ്പ. ഇവിടുന്ന് കൊണ്ട് ആ ഓഫ് റോഡ് സ്ട്രെച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല ക്ലൈമറ്റാണ്, നല്ല രസമുള്ള സീനിക്കായിട്ടുള്ള പ്ലേസ്. പല സ്ഥലത്തും ചെറുതായിട്ട് ഫോഗൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ റോഡൊന്നും കുഴപ്പമില്ല, പക്ഷേ ചില സ്ഥലങ്ങളിൽ കുറച്ച് കട്ട ഓഫ് റോഡാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ റോഡ് അവസാനിക്കുന്നിടത്താണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോംസ്റ്റേ, രാജഗൗഡെ ഹോംസ്റ്റേ. അവിടെ നിന്നൊരു ജീപ്പ് ഓൾറെഡി താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി പിലിയൻസൊക്കെ അതിൽ കയറിയിട്ടുണ്ട്.
പിന്നെ ബൈക്കിലുള്ള ലഗേജുകളെല്ലാം അതിലോട്ട് മാറ്റി. വാവ്, നല്ല സീനറി. ഫോഗെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. എന്ത് രസമാക്കണം അല്ലേ. ഇപ്പോൾ സമയം ഏകദേശം 6 മണി കഴിഞ്ഞു. ഈ ഒരു സ്ട്രെച്ച് ഏകദേശം 1 hour എടുക്കും റിസോർട്ടിലോട്ട് എത്താൻ. അപ്പോൾ മിക്കവാറും നൈറ്റിലെ റിസോർട്ടിൽ എത്തുള്ളൂ.
റൈറ്റ് സൈഡിലൊക്കെ അഗാധമായ കൊക്കയാണെന്ന് തോന്നുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊന്നും അറിയില്ല. ദൈവമേ, ഇത് വലിയൊരു കിടങ്ങ്. ഇനിയിപ്പോൾ ആ കിടങ്ങെല്ലാം ചാടിക്കിടക്കണം. നല്ലൊരു കിടിലൻ അരുവി റോഡ് മുറിച്ചൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല കിടുവായിട്ടുണ്ട്. നൈറ്റ് ആയതുകൊണ്ടൊന്നും വിസിബിൾ അല്ല. എന്തായാലും നാളെ ഈ വഴിക്ക് തിരിച്ചു വരും. അപ്പം പകൽ സമയത്ത് അപ്പം കൂടുതലായിട്ട് നമുക്കിതിൻ്റെ ഭംഗി ആസ്വദിക്കാം. കുഴപ്പമില്ലല്ലോ. So finally we almost reached the destination, I think. Yes, we reached Kudremukh. നൈറ്റാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നാളെ മോർണിംഗ് വീണ്ടും കാണാം. അതുവരേക്ക് ഗുഡ് നൈറ്റ്. ഗുഡ് മോർണിംഗ് ആൾ ഓഫ് യു. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ്. വാ, സൂപ്പർ. ഇന്നലെ വന്നു കയറിയപ്പോൾ ഒന്നും കാണാൻ പറ്റിയിരുന്നില്ല, ഫുള്ള് ഇരുട്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത റിസോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹോം സ്റ്റേ ആണിത്. എന്തായാലും വളരെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. ഇന്നലെ ഇത്രയധികം ഓഫ് റോഡൊക്കെ ചെയ്ത് കയറി വന്നിട്ട് നിരാശ ആവുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നല്ല, നല്ല കിടിലൻ സ്ഥലമാണ്. ചെറുതായിട്ട് മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. നോൺ സ്റ്റോപ്പ് മഴയായിരുന്നു. നൈറ്റിലെല്ലാം ഭയങ്കര മഴയായിരുന്നു. ഇന്നലത്തെ ഓഫ് റോഡിൽ പല വണ്ടികളുടെയും ക്ലച്ചും ബൈക്കെല്ലാം പോയിരിക്കുക. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു മെക്കാനിക് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ വണ്ടികളെല്ലാം ബ്രേക്കും ക്ലച്ചെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിൽ ഇറ്റ് ഈസ് ക്ലൗഡി. മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോം സ്റ്റേൻ്റെ അടുത്തുനിന്ന് നല്ലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എവിടെയാണ് തപ്പി ഇറങ്ങിയതാണ്. വാവ്, സൂപ്പർ. ഇതാണ് ആ വെള്ളച്ചാട്ടം. അതിൻ്റെ അടുത്തൊരു അമ്പലമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ച് താഴെയായിട്ടാണത്. ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതവിടെ ഒരാൾ കാലിൽ അട്ട കയറിണ്ടോ നോക്കുകയാണ്. ഇവിടെ അട്ടയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അട്ടയുടെ കടി കിട്ടിയായിരുന്നു. സോമാവതി ഫാൾസ് എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. ഇതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ അമ്പലമുണ്ട്. കുറേ പേര് ഇവിടെ പൂജ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ പുനർനിർമ്മാണം നടക്കുകയാണെന്ന് തോന്നുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു ചെറിയൊരു പൂജ സെറ്റപ്പ്. അവിടെ പൂജാരി പൂജയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുല്ലോടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് കുതിരമുഖ് തന്നെയുള്ള സ്ഥലമാണെങ്കിൽ പോലും ഈ പർട്ടിക്കുലർ സ്ഥലത്തിൻ്റെ പേര് അറിയപ്പെടുന്നത് മുല്ലോടി എന്നാണ്. മുല്ലോടിയിൽ സോമാവതി വാട്ടർഫോൾസ്.
അങ്ങനെ വെള്ളച്ചാട്ടത്തിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹോം സ്റ്റേയിൽ വീണ്ടും തിരിച്ചെത്തി. ഇനി ഇവിടുന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് റൈഡ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ കുറച്ച് മഴയൊന്ന് തോർന്ന് കിട്ടിയിട്ടുണ്ട്, ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിലൊരു കുറച്ച് ഡ്രോൺ ഷോട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. റൈഡിങ് ബാക്ക് ടു ബാംഗ്ലൂർ. ഇന്നലെ കയറി വന്ന ഓഫ് റോഡ് സ്ട്രെച്ച് മുഴുവനായും വീണ്ടും തിരിച്ചിറങ്ങണം. അതിനുശേഷം പിന്നെ എൻട്രി ചെയ്യുന്നതൊരു അടിപൊളി റോഡിലോട്ടാണ്. അത് കുദ്രമുഖ് ഫോറസ്റ്റിൻ്റെ അകത്തൂടുള്ളൊരു വഴിയാണ്. അത് കിടിലൻ റോഡാണ്. റോഡിന് ഇരുവശത്തും വെള്ളച്ചാട്ടങ്ങളും ഭയങ്കര സീനിക്കായിട്ടുള്ള റോഡാണ്. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യരുത്, തുടർന്നും കണ്ടുകൊണ്ടിരിക്കുക. കീപ്പ് വാച്ചിങ്. റോഡ് ഭയങ്കര സ്ലിപ്പറിയാണ്, നല്ല ഇറക്കം. ഒന്ന് ചെറുതായിട്ടെങ്ങാനും സ്ലിപ്പായി കഴിഞ്ഞാൽ പണി കിട്ടും. സോ വളരെ സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ. പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലം. ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഇതൊന്നും കണ്ണിൽ പെട്ടിരുന്നില്ല. താഴത്തെ ആ തട്ടുതട്ടായിട്ടുള്ള കൃഷിയിടങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ താഴെ തിരിച്ചെത്തി. അപ്പോൾ അങ്ങനെ നിൽക്കാൻ മെയിൻ റോഡിലെത്തി. ഓഫ് റോഡ് സ്ട്രെച്ച് കഴിഞ്ഞു. ഇവിടുന്ന് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞ കുദ്രമുഖ് ഫോറസ്റ്റ് റോഡ്. ഇത് 30 കിലോമീറ്റർ സ്ട്രെച്ചാണ് ഈ ഫോറസ്റ്റിൻ്റെ ഒരു എൻട്രി ചെക്ക് പോസ്റ്റിൽ നിന്ന് എക്സിറ്റ് ചെക്ക് പോസ്റ്റ് വരെയൊക്കെ. ഇവിടേക്ക് എൻട്രി ചെയ്യാൻ നമ്മൾ പാസ് എടുക്കണം. ആ പാസ്സിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന സമയം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ 1 മണിക്കൂറിനുള്ളിൽ ഈ 30 കിലോമീറ്റർ സ്ട്രെച്ച് കവർ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ മണിക്കൂറിനും അവർ 200 രൂപ വെച്ചിട്ട് എക്സിറ്റ് ചെക്ക് പോസ്റ്റിൽ ഫൈൻ ചെയ്യും.
ഇങ്ങനൊരു റെഗുലേഷൻസ് അവർ വെച്ചിരിക്കുന്നത് ഈ റോഡിൻ്റെ ഭംഗി കാരണം. അതായത് ഒരു ഭയങ്കര സീനിക്കായിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ ആളുകൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും വണ്ടി നിർത്തിയിട്ട് ഒരുപാട് ഗതാഗത കുരുക്കുകളൊക്കെ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു ടൈമിംഗ് വെച്ചിരിക്കുന്നത്, 1 ഹവറിനുള്ളിൽ ഈ റോഡ് കവർ ചെയ്ത് പോകണമെന്നുള്ളത്, അല്ലെങ്കിൽ ഫൈൻ ഉണ്ടാവുമെന്നുള്ളത്. മഴ സ്റ്റിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ക്ലൈമറ്റാണ്. വാ, സൂപ്പർ. ഇതൊക്കെ വ്യൂസ് അടിപൊളി. ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ പോകുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. അടിപൊളി സീനിയറി, അതും ഈ ചെറുതായിട്ടുള്ള ചാറ്റൽ മഴയിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ഈ റൈഡിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. സോ പ്ലീസ് സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് കമൻറ്റ് ദ വീഡിയോ. ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ. 10,500. If I complete this ride, it will be 11,500. Okay. Wow. So look at this little girl. She has completed 9,000 kilometers. 10,500 kilometers right till now. And she is the youngest rider in our group.